ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഗെയിമിംഗ് വിത്ത് മെഗ്. അതായിരുന്നു ഇന്നത്തെ മൈ വേൾഡ് പാർട്ട് 2 ആണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വില്ലേജ് കണ്ടിരിക്കണം, ഉരുളൊക്കെ കണ്ടിരിക്കണം, ഇന്നത്തെ പരിപാടിയൊക്കെ ഇന്നാണ് എല്ലാം അവിടെ തന്നെ വിളിച്ചു പറഞ്ഞത്. ഫസ്റ്റ് തന്നെ അവിടെ തന്നെ വിളിച്ചു പറഞ്ഞത് ഞാൻ ഗെയിം ഇത് മെഗ്ഗിനത് ഭഗത്തുനിന്നാണ് അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ കൂടുന്ന പറഞ്ഞു, പക്ഷേ ആക്സ് ഉണ്ടാക്കി അത് ഞാൻ മാറ്റാൻ മറന്നു ഗേസ്. ഞാൻ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഗേസ്. ബാക്കിൽ കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കണം. ബാക്കിൽ കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കണം. പിന്നെ വിലകൊണ്ടിരിക്കുന്നതാണ് പരിപാടി. പക്ഷേ ഉള്ള മുഖം വേണം കയ്യിൽ, നമ്മൾ ബ്ലാക്ക്. പിന്നെ ഇത് നമുക്ക് ഡെയിലി ഇടാൻ പറ്റില്ല, ചിലപ്പോൾ ഇടാൻ ഡെയിലി. പിന്നെ ഇത് എനിക്ക് ഞാൻ എൻ്റെ അക്കൗണ്ട് മാറ്റി. പിന്നെ ഇപ്പം നമ്മൾ അത് വേണ്ട, നമ്മൾ ഫെയർനെസ് ഉണ്ടാക്കണം. ഒരു സ്റ്റെപ്പ് കോബിൾ സ്റ്റോൺ കൂടി നമ്മളല്ലാതെ ഫുഡ് ശരിയാക്കണം. ഫുഡ് ഇല്ലേ ഗൈസ്, ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കണം, സെറ്റാക്കണം. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവരും ഫുഡ് വേണം. ഫസ്റ്റ് ഫുഡാണ് ഗൈസ് വേണ്ടത്. അപ്പം ഫുഡ് വേണം. എൻ്റെ ഡ്രൈനെ കൊല്ലാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പം ഞാൻ ഇപ്പോൾ പാക്കടിച്ച് എന്താണെന്ന് അറിയുമോ, എനിക്ക് സെറ്റിങ്സ് പോയി ശരിയാക്കാൻ ഉണ്ടായി. അപ്പോൾ നമ്മൾ സെറ്റിങ്സ് ശരിയാക്കി ഫെർമസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ രാത്രി ഞാൻ ഉള്ളൊരു സെറ്റൊക്കെ ഉണ്ടായില്ല ഗൈസ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. എവിടേക്കൊക്കെ കിടന്ന് നടക്കുന്നുണ്ട്. നമുക്ക് ഓടാം ഗൈസ്, ഓടാനായിട്ട് അറിവ് ഇത്തൂല്ല. ഓടി ഇട്ടാണെങ്കിൽ മൊത്തം ഫ്ലവേഴ്സാണ് ഗൈസ്. എൻ്റെ പൊന്നെ, ഫ്ലവേഴ്സ് ഉള്ളിടത്താണെങ്കിൽ വില്ലേജൊന്നുമില്ല. അപ്പം തൊണ്ടയ്ക്ക് കുഴപ്പമുണ്ട് ഗൈസ്, കാരണം സൗണ്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരും. DVD ആണത് ഗൈസ്. അപ്പം നമുക്ക് ഇത് മൊത്തം ഫ്ലവറായ കാരണം വില്ലേജ് ഉണ്ടാവില്ല എന്നൊക്കെ അറിയാം. ഫ്ലവേഴ്സിനൊന്നും മാറി വല്ല വേറെ സ്ഥലത്തൊക്കെ പോയി അവിടെയൊക്കെ വില്ലേജ് ഉണ്ടാക്കാനാണ് നോക്കാം. ഈ വീഡിയോ ഗൈസ് നിങ്ങൾ മൊത്തം കാണണം ഗൈസ്. വീഡിയോ നിങ്ങൾ പകുതി വെച്ച് നിർത്തിപ്പോയി, നിങ്ങൾ മൊത്തം കാണണം. പക്ഷെ ആരെ കാണുന്നില്ല എനിക്ക് വരിക. സ്പൈഡർ, സോംബി ഒരു കാര്യം ഉണ്ടായില്ല. നല്ലതാ ഗൈസ്. ഇവിടെ സോംബി ഉണ്ട്, തിരിഞ്ഞോടാൻ ഗൈസ്. അല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്. സോംബിയാണ് അവിടെ കാണാൻ നല്ലത് കിട്ടുമായിരുന്നു. അവിടെ വേറെ സോംബി സ്കെൽട്ടനുണ്ട്. നമ്മളിപ്പോൾ പെട്ട അവസ്ഥയാണ് ഗൈസ്. നമ്മൾ ഷെഡായി ഗൈസ്. ഞാൻ ഷെഡാക്കി ഗൈസ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഒരു കാര്യം മാത്രം ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ഇവിടെ സോംബി ഗൈസ്, കുഞ്ഞി സോംബി. എനിക്ക് പേടിയാണ്. അതൊക്കെ വന്നാൽ പിന്നെ സ്കെൽട്ടൻ, ക്രീപ്പർ ഉണ്ട് അവിടെ. ക്രീപ്പർ പൊന്നു മോനെ, എനിക്ക് ഓടാനും പറ്റണില്ല. ഇവിടുത്തെ ഒരു വീണ്ടും ക്രീപ്പറാണ് വേറെ വന്നത്. നമുക്ക് എവിടെയെങ്കിലും ഒടിച്ചേക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ചാവും. നമുക്ക് ഒരു ഐഡിയ ഉണ്ട് ഗൈസ്, കുഴിച്ച് പോവാം ഗൈസ്. കുഴിച്ച് പോയിട്ട് അവിടെ നിൽക്കാൻ ഗൈസ്. സോംബി അയ്യോ ഗൈസ്, എൻ്റെ ആക്സ് ഉള്ളൂ ഗൈസ്. വാട്ട് ഗൈസ് ഞാൻ ചെയ്തത്? ചാവടാ ഗൈസ്. അപ്പം ഗൈസ് എൻ്റെ ഷോക്കിൽ ഞാനിങ്ങനെ നിന്ന് പോയി ഗൈസ്. അപ്പോൾ ഞാൻ ഇതിലെന്താണെങ്കിലും കട്ടാൻ പോയതാ. കുഴിച്ചിട്ട് നോക്കുമ്പോൾ 2 സോംബി. ഞങ്ങൾ കൂടുതൽ ലെങ്താവണ്ടേക്ക് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി കുഴിച്ചു പോയതാ. 2 സോംബി. ഞാനാണെങ്കിൽ കൈ കൊണ്ട് അടിച്ച് ഫസ്റ്റ് സ്റ്റോൺ പിക്കാക്സ് കൊണ്ട് ചായച്ചത് തീർന്നു. നോക്കുമ്പോഴേ ചത്തയാവില്ല, എന്തോരായതുകൊണ്ട് ചത്ത ഗൈസ്. നമുക്കൊന്ന് പോവാം ഗൈസ്. മൊത്തം ഫ്ലവറായി. അത് ഞാൻ വേറെ ഗൈസ്. ഗൈസ് സോംബി
അത് സോംബി തന്നെയാണ്, ഞാൻ ക്ലിയറായിട്ട് കണ്ടില്ല. അവിടെ പംകിൻ ഉണ്ട് ഗൈസ്. പംകിൻ ഉണ്ടായിട്ട് അവിടെ ആ വില്ലേജൊക്കെ ഉണ്ടാവുന്ന എൻ്റെ പ്രതീക്ഷ ഉണ്ടായി ഗൈസ്. അവിടെ വാട്ടറായിരുന്നു. വട്ട് എവിടെയെങ്കിലും പോവാൻ കഴിച്ചു. ഇവിടെ ഉണ്ടാവില്ലെന്ന് കേൾക്കാം. സോംബി ഉണ്ട്. സോംബി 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 ഞാൻ കൈസ് ചത്തു തോന്നുന്നു. ഞാൻ ചത്തു കൈസ്. വേറൊരു വഴിയിൽ ഞാൻ ചത്തു കൈസ്. ഞാൻ ചത്തു കൈസ്. പക്ഷെ എങ്ങനെയൊക്കെ അതിൻ്റെ അടിയിലാണ് കൈസ് ഫുഡൊക്കെ. അല്ലെങ്കിൽ അവന്മാർ അടിച്ചു ചാടാൻ കൂടി പറ്റണേ. എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാൻ ഷോട്ടിലാണ് ഞാൻ ഗെയിം കളിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയണത്. കാരണം കുഴപ്പമൊക്കെ ഉണ്ടാവും താമസിക്കാത്ത. അപ്പം ഓടാന്ന് പറഞ്ഞാൽ ഓരോ സ്പൈഡർ ഗൈസ്. ഏറ്റവും പൊന്നി സ്പൈഡറല്ല ഇവിടെ പിള്ളേരും ക്രീപ്പർ, സോംബിയും ക്രീപ്പറും സ്കെൽട്ടനുണ്ട് ഗൈസ്. സ്കെൽട്ടനുണ്ടാവും. ഓടാൻ ഗൈസ് വഴിയില്ല. എവിടെയെങ്കിലും ഓടാൻ ഗൈസ് നമുക്ക്. പക്ഷേ ഞാൻ വന്നാൽ തന്നെ വീണ്ടും വന്നാൽ ഫസ്റ്റത്തെ വീട്ടിൽ കളയാൻ ഈ വരെ പറ്റിയ എൻ്റെ വന്നെ. ഞാൻ ഈ വഴി പോയിണ്ടായിരുന്നു. ഈ വഴി പോവാം ഗൈസ്. നമുക്ക് പോവാം. പണിയാൻ വന്നാൽ മതി ഗൈസ്. ഫുഡ് ഹങ്കർ തീർന്ന പിന്നെ പറയണ്ടല്ല, നമ്മളുടെ ഡെഡ്. അപ്പോൾ നമുക്ക് വേഗം പോകണം. ഗൈസ് അപ്പോൾ ഗൈസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ഗൈസ്. ലെങ്ത് ആവാണ്ട് ഞാൻ കട്ട് ചെയ്തതാണ്. നമ്മൾ വില്ലേജ് കണ്ടുപിടിച്ചു. അതിനടുത്ത് തന്നെ ഔട്ട് പോസ്റ്റ് ഉണ്ടായി. പിന്നെ പുതിയ വെർഷൻ്റെ ഇതുണ്ടായി. റൂറൽ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. റൂറൽ പോർട്ടലുണ്ടായി, ഔട്ട് പോസ്റ്റ് ഉണ്ടായി, അതിനടുത്ത് വില്ലേജ് ഉണ്ടായി ഗൈസ്. പിന്നെ അതിൻ്റെ ലാവ്യം ഉണ്ടായി. നമുക്കൊരു പിക്കാക്സ് ഡയമണ്ട് പിക്കാക്സ് നമുക്ക് സെറ്റായി ഗൈസ്. പിന്നെ അവിടെ ഞാനൊരു അയൺ കുളത്തിനെ കണ്ടു ഗൈസ്. പിന്നെ സപ്പോർട്ട് ചെയ്യണില്ല. ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ആൻഡ് ലൈക്ക് ആൻഡ് പ്ലീസ് ഗൈസ്. നമുക്ക് ഇവനാന്ന് അടിച്ച് ബിഗ് ബോയ് അടിച്ച് കൊല്ലാൻ ഗൈസ്. അതിനൊന്ന് റീസ്പോൺ പോയിൻ്റെ കട. ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. ബെഡ് അപ്പിടണം ഗൈസ്. ബെഡ് അപ്പാൻ ഗൈസ്. ഇവിടെ മൊത്തം കൃഷി ഇട്ടൊക്കെ കാണാനാണ് ഗൈസ്. എല്ലായിടത്തും ഫാർമിങ് ഗൈസ്. നടക്കണ സ്ഥലത്തൊക്കെ ഫാർമിങ് ഒക്കെ വെച്ചേക്കാം. എല്ലാം കൃഷി ചെയ്ത് വെച്ചേക്കാം ഗൈസ്. അപ്പം നമ്മൾ റീസ് പോകുമ്പോൾ അതിന് ക്യാരറ്റൊക്കെ തിന്നുണ്ട ഗൈസ്. ഇവിടെ നെട്ടിയത് ഗൈസ് ഊറ്റി തിന്നുള്ള ഗൈസ്. നമ്മൾ നമുക്ക് സെറ്റാക്കാം. നമ്മൾ ബ്രെഡൊക്കെ ഇടക്കണം. ബ്രെഡ് എടുക്കാം ഗൈസ്. ബ്രെഡ് എടുക്കാം. അവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ ബ്രെഡ് ഉണ്ട്. അപ്പം ഇവിടെ റീസ്പോണും വെക്കാം ഗൈസ്. അപ്പം റീസ്പോൺ വെച്ചിട്ടുണ്ടാവും. കൊല്ലാൻ ബിഗ് ബോയിനെ അയൺ ബിഗ് ബോയ് നമുക്ക് കൊല്ലാൻ കഴിച്ചു. ബിഗ് ബോയിനെ കൊല്ലാം. സാധനം നടക്കുന്നുണ്ട്. എന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് തെറ്റിയാൽ നമ്മൾ ചത്തു ഗൈസ്. പട്ടിച്ചോനെ ഇങ്ങനെ കാണിച്ചു ചാവാളുന്നാ മതിയായിരുന്നു ഗൈസ്. ചാവല് മൂടി ഭാഗ്യം ഗൈസ്. അവൻ്റെ ഒന്ന് പതുക്കണം. സ്റ്റാർ അടിച്ച് പെട്ടെന്ന് ചാടി അടിച്ച് പെട്ടെന്ന് തീർക്കാം ഗൈസ്. ലെങ്താവും വീഡിയോ. ലെങ്തായ പിന്നെ പണിയാ. ആരും കാണൂല വീഡിയോ മൊത്തം. അതാണ് പ്രശ്നം ഗൈസ്. നമുക്ക് നമ്മളെ സർവൈവലിലെ ആദ്യത്തെ അയൺ പിക്കാക്സ് ഗൈസ് ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരുപാട് മിസ്റ്റേക്കൊക്കെ പറ്റിയ കാര്യം എന്തായാലും ഉണ്ടാക്കിയിരിക്കും. ശബ്ദം കുറയ്ക്കണം ഗൈസ്. ഉണ്ടാക്കി ഒരു അയണം കൂടി ഉള്ളൂ. ഞാൻ പിക്കാക്സ് ഉണ്ടാക്കാനൊക്കെ വേണ്ട. അപ്പം ഗൈസ് നിങ്ങൾക്ക് അറിയാം ഒട്ടും ക്ലാരിറ്റി ഉണ്ടാവില്ല ഇതിന്. ക്ലാരിറ്റി അല്ല,
ശബ്ദം ഒട്ടും ഉണ്ടാവില്ല എനിക്ക് പറയാം. നിങ്ങൾ ഇപ്പം എന്താ പറയുക, ശബ്ദം കൂട്ടി കണ്ട വരും. നാളത്തെ വീഡിയോയിൽ ഞാൻ പാർട്ട് 3 ഞാൻ എന്തായിരിക്കും അവിടെ വീട് ഉണ്ടാക്കുന്നതായിരിക്കും. വീട് ബൈ ഗൈസ്.